ഇതാണ് സാഷിമോണോ. ജാപ്പനീസുകാരുടെ ഒരു പഴങ്കാല വുഡ് വർക്കിംഗ് ടെക്നിക്കാണിത്. ആണി അടിക്കാതെ ഒരു വുഡ് മറ്റൊരു വുഡുമായി ഒരു പസിൽ പോലെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ജോയിൻറ്റുകളെ സ്ട്രോങ് ആയി നിലനിർത്തുന്നതിനായി കൃത്യമായ അളവും പഴങ്കാല ടൂൾസും ഉപയോഗിച്ച് ജോയിൻറ്റുകൾ നിർമ്മിക്കുന്നു. ആണികളോ പശകളോ ഒന്നും ഈ ജോയിൻറ്റുകൾ കൂട്ടിച്ചേർക്കുവാനായി ഉപയോഗിക്കാറില്ല. കാണാൻ മനോഹരവും ശക്തിയേറിയതുമായ ഈ നിർമ്മാണ രീതികൾ പഠിച്ചെടുക്കുവാൻ കാലങ്ങളുടെ പരിശ്രമം ആവശ്യമാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന ഈ ജോയിൻറ്റുകൾ കാലപ്പഴക്കം ചെല്ലുമ്പോൾ വുഡ്സിനുണ്ടാകുന്ന വികാസം മൂലം കൂടുതൽ സ്ട്രോങ് ആവാനും കാലങ്ങളോളം നിലനിൽക്കുകയും ചെയ്യുന്നു.